ചെറുപുഴയിൽ ഒരു ഭരണസമിതി ഉണ്ടോയെന്നും ഉണ്ടെങ്കിൽ രാജഗിരിയിൽ ജനങ്ങൾ ഇത്ര ദുരിതം അനുഭവിക്കേണ്ടി വരില്ലെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് പറഞ്ഞു. അടുത്തു തന്നെ മനുഷ്യനിർമ്മിത ദുരന്തം ഈ ഗ്രാമത്തെ വേട്ടയാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻ പഞ്ചായത്ത് ഭരണസമിതികൾ ക്വാറിയുടെ പ്രവർത്തനം തടയാൻ തയ്യാറായിരുന്നതാണ്. ഇപ്പോഴുള്ള ഭരണസമിതി അത് മാതൃകയാക്കി തടയാൻ തയ്യാറാകണമെന്നും റോഷി ജോസ് ആവശ്യപ്പെട്ടു. പ്രിയങ്കരനായ പുളിങ്ങോ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മനോജ് വടക്കേൽ, ഇവിടെ എത്തിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ പ്രദേശത്തിൻ്റെ ഒരു വലിയ ദുരന്തം വരുന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ സൂചിപ്പിച്ചു, രണ്ട് ക്വാറികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് ക്വാറികളുടെ പ്രവർത്തനം നിർബാധം മുമ്പോട്ട് പോകുമ്പോൾ ഈ പ്രദേശത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ മലയോര മേഖല, രാജഗിരി മരുന്നടക്കമുള്ള മേഖല ഇല്ലാണ്ടാക്കിക്കൊണ്ട് ഈ പ്രദേശത്തൊരു വലിയ ദുരന്തം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മേഖലയിൽ താമസിക്കുന്ന ആളുകളുടെ ജീവന്, അവരുടെ കൃഷിക്ക്, അവരുടെ സ്വത്തിനൊക്കെ വൻ നാശം വരും ദിവസങ്ങളിൽ നമ്മൾ സാക്ഷികളാകേണ്ടി വരും എന്നുള്ള ആ ഒരു വലിയ വേദനയോടുകൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അശാസ്ത്രീയമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഒരു വലിയ മല, ആ മല ഇടിച്ച് ഫുൾ അവിടെ നിന്നുള്ള മുഴുവൻ മണ്ണും ഇവിടെ കൊണ്ടേ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഈ മണ്ണ് നിക്ഷേപിച്ചിരിക്കുന്ന ഈ ഒരു മൺകൂനയ്ക്ക് മുകളിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇവിടെ പ്രിയപ്പെട്ട മനോജ് സൂചിപ്പിച്ചു, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കാലവർഷം ഈ മേഖലയിലേക്ക് എത്തുമ്പോൾ, മുൻ വർഷങ്ങളിൽ നമുക്ക് അനുഭവമുണ്ട്, ഇവിടെയെല്ലാം ഉരുൾപൊട്ടൽ നടക്കുന്ന സ്ഥലങ്ങളാണ്. കുത്തി ഒലിച്ചു വരുന്ന മഴവെള്ളം ഇവിടെ വരുന്ന ഈ മണ്ണിനെ ഒന്നും ഇവിടെ ആ വെള്ളം ഇവിടെ ഈ മണ്ണൊന്നും താങ്ങി നിർത്താൻ കഴിയാതെ ഇതെല്ലാം ഇടിഞ്ഞ് ഈ തോട്ടിലൂടെ രാജഗിരി ടൗണിലേക്കും ഇവിടെ താഴെ താമസിക്കുന്ന ആളുകളുടെ പുരയിടങ്ങളിലേക്കും പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്ര അശാസ്ത്രീയമായി കേവലം ലാഭേച്ഛ മാത്രം കണ്ടുകൊണ്ട് ഈ ക്വാറി മുതലാളിമാർ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനം, ഇതിനെല്ലാ തരത്തിലുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഭരണവർഗത്തെയാണ് ഞങ്ങൾ ഏറ്റവും അധികം ഈ അവസരത്തിൽ കുറ്റപ്പെടുത്തുന്നത്. വില്ലേജ് അധികാരികൾ മുതൽ പഞ്ചായത്ത്, താലൂക്ക്, ജില്ലാ റവന്യൂ അധികൃതരുടെ കുറ്റകരമായ അനാസ്ഥയാണ് ഈ ദുരന്തത്തിൻ്റെ പിന്നിൽ. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു ദുരന്തത്തിന് അവർ മനുഷ്യൻ വെച്ച് കൊടുക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തമായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. ആര് സമാധാനം പറയും? ഇവിടെയുള്ള താഴെ താമസിക്കുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല. അവരുടെ വീടുകളിൽ പൊടിശല്യം അതിരൂക്ഷമാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ, മുൻ പഞ്ചായത്ത് മെമ്പർ, ഈ വാർഡിനെ പ്രതിനിധീകരിച്ച രണ്ട് തവണ പഞ്ചായത്ത് മെമ്പറായിരുന്ന മൈക്കിൾ കുമ്പുക്കൽ അടക്കമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണിത്. അദ്ദേഹം പറയുന്നു, PW റോഡിലൂടെ ബസ് പോകുമ്പോൾ ക്വാറിയിൽ നിന്നും ലോഡെടുക്കാൻ വരുന്ന വലിയ ടിപ്പറുകൾ ആ ബസ്സുകൾക്ക് തടസ്സമായി, ആ PW റോഡിൽ പോകുന്ന ബസ്സുകൾ നിർത്തി ഇടുകയാണ്. ഈ ക്വാറിയിൽ നിന്ന് വരുന്ന കല്ല് ഈ ടിപ്പറിൽ കയറ്റുന്നതിന് വേണ്ടി ബസ് അവിടെ നിർത്തിയിടേണ്ട സ്ഥിതി. ഇത് കാണാൻ ഒരു അധികാരവർഗവും ഭരിക്കുന്ന ഒരു സംവിധാനവും ഈ നാട്ടിലില്ലേ? ഇവിടെ ബഹുമാനപ്പെട്ട MLA ഈ വിഷയത്തിൽ ഇടപെടണം. പഞ്ചായത്ത് ഭരണസമിതി അടിയന്തരമായി ഇടപെടണം. ഇവരുടെ ശക്തമായി ഇടപെട്ടില്ല എങ്കിൽ ഒരു നാട് തന്നെ ഇല്ലാതാവുകയാണ്. ആ നാടിലുണ്ടാകുന്ന വലിയ ഒരു ഭീകരതയും അതുപോലെ തന്നെ ഉണ്ടാകുന്ന വലിയ നാശനഷ്ടത്തിനും ഉത്തരവാദിത്വം എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇതിനെതിരെ, അല്ലെങ്കിൽ ഇവിടെ സുരക്ഷിതമായ നടപടികൾ സ്വീകരിക്കുന്നതിന് അടിയന്തര പ്രാധാന്യത്തോടുകൂടി വില്ലേജ് റവന്യൂ അധികാരികൾ ഇടപെട്ടില്ലെങ്കിൽ, ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, വലിയൊരു ദുരന്തത്തിന് സാക്ഷികളാവാൻ നമ്മളെല്ലാവരും കാത്തിരിക്കാൻ അധികം നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല. ഞങ്ങൾക്കറിയാം ഇതിന് പിന്നിലുള്ള സാമ്പത്തികമായ ഒരുപാട് അഴിമതികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ അഴിമതിയുടെ ഭാഗമായാണ് ഇത്ര നിർബാധം ഇവിടെ ഈ ഒരു പ്രവൃത്തി, ഈ പച്ച എന്താ പറയുക, ഏത് നമ്മുടെ പകൽ വെളിച്ചത്തിൽ നടന്നു പോകുന്നത്. ഇവിടെ വരുന്ന ഏത് അധികാരികൾക്കും പ്രഥമദൃഷ്ടിയ കാണാവുന്ന കാര്യങ്ങളാണിത്. എന്തടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുത്തത്? ഏത് ഡിപ്പാർട്ട്മെൻ്റാണ് അനുമതി കൊടുത്തത്? ജിയോളജിയും അതുപോലെ തന്നെ പരിസ്ഥിതി എല്ലാ വകുപ്പുകളും ഒരുപാടുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. എല്ലാവരും കണ്ണടച്ചിരിക്കുകയാണ് ഈ ക്വാറി മുതലാളിമാരുടെ മുമ്പിൽ എന്നതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നിലുള്ള അഴിമതിയുടെ കഥകളൊക്കെ ഈ നാട്ടിൽ പാട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത ഭരണ സംവിധാനങ്ങൾ പരാജയമാണ്. ഇതിനു മുമ്പും പഞ്ചായത്ത് ഭരണസമിതികൾ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടുകൾക്ക് മുമ്പിൽ ഇവിടെയുള്ള ക്വാറികൾക്കൊക്കെ ഒരു പരിധിവരെ നിരോധനം ഏർപ്പെടുത്താൻ സാധിച്ചിട്ടുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള ജനങ്ങളെ ഏറ്റവും അധികം ഭീഷണി, ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന ഈ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നിർത്തിവെച്ച് സുരക്ഷിതമായി പണികൾ നിർത്തിവെച്ചാൽ മാത്രം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമായി മാറുന്നില്ല.
ഈ കൂട്ടിയിട്ടിരിക്കുന്ന ആയിരക്കണക്കിന് ലോഡ് മണ്ണ് ഇവിടെ നിന്ന് കുത്തിയൊരിച്ച് താഴേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഭീകരാവസ്ഥ അത് എത്ര എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് വില്ലേജ് അധികാരികളും അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരും പഞ്ചായത്ത് താലൂക്ക് ജില്ലാ ഭരണാധികാരികൾ അടിയന്തരമായി ഇടപെട്ടില്ല എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായി നമ്മൾ സമരരംഗത്തേക്ക് ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ കൂടി ആലോചിച്ച് ഇന്ന് തന്നെ ഇതിനു വേണ്ടുന്ന മറ്റ് അനന്തര നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഡ്രൈവിംഗ് പഠിക്കുക എന്ന നിങ്ങളുടെ സ്വപ്നം നിറവേറ്റാം ഫസ്റ്റ് ഗിയർ ഡ്രൈവിംഗ് സ്കൂളിനൊപ്പം. ഞങ്ങളുടെ പ്രത്യേകതകൾ: മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ 1000 വിദ്യാർത്ഥികളെ ആത്മവിശ്വാസത്തോടെ റോഡിലിറക്കാൻ പ്രാപ്തമാക്കിയ സ്ഥാപനം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് പ്രത്യേക പരിശീലന പാക്കേജ് ഫസ്റ്റ് ഗിയറിൽ മാത്രം. കാർ, മോട്ടോർ സൈക്കിൾ എന്നീ വാഹനങ്ങൾ പഠിപ്പിച്ച് ലൈസൻസ് എടുക്കാൻ പ്രാപ്തരാക്കുന്നു. വനിതകൾക്ക് വനിതാ ഇൻസ്ട്രക്ടർ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നു. നിങ്ങളുടെ ഡ്രൈവിംഗ് സ്വപ്നങ്ങൾക്ക് ഫസ്റ്റ് ഗിയർ ഡ്രൈവിംഗ് സ്കൂൾ, ചെറുപുഴ. ഫസ്റ്റ് ഗിയർ ഫുൾ ഓപ്ഷൻ ഡ്രൈവിംഗ് ക്യാമ്പസ്, സെക്കൻഡ് ഫ്ലോർ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുകൾ വശം, ചെറുപുഴ. 4049852942949188247293.